മെട്രോ റെയിലിന്റെ നിർമ്മാണ പ്രവർത്തനം സ്തംഭിപ്പിക്കാൻ മുന്നിലുള്ളത് ഭരണാനുകൂല തൊഴിലാളി സംഘടനകൾ. പണിമുടക്കം തുടർക്കഥയാവുന്ന കളമശ്ശേരി മെട്രോ യാർഡിൽ സമരത്തിന് മുന്നിലുള്ളത് വ്യവസായ മന്ത്രിയുടെ സ്വന്തം തൊഴിലാളി യൂണിയനും INTUCയുമെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. സമരം മൂലം ഇതുവരെ മെട്രോ നിർമ്മാണത്തിൽ നഷ്ടപ്പെട്ടത് വിലപ്പെട്ട 25 തൊഴിൽ ദിനങ്ങളാണ്. മെട്രോ എന്നാൽ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്ക് 100 നാവാണ്. സമരമില്ല, പ്രതിസന്ധിയില്ല എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ. എന്നാൽ കാര്യത്തോടടുത്തപ്പോൾ കഥ മാറിയത് കാണണമെങ്കിൽ കളമശ്ശേരിയിലെ കാസ്റ്റിംഗ് യാർഡിലെത്തണം. പണി തുടങ്ങിയത് June 7. 7 മാസത്തിനുള്ളിൽ സമരം ചെയ്തു മുടക്കിയത് 25 തൊഴിൽ ദിനങ്ങൾ. പലതും നിസാര കാരണത്തിന്. ഒത്തുതീർപ്പുമേശയിൽ കൈകൊടുത്തു പിരിഞ്ഞതിന് പിന്നാലെയും വന്നു സമരപ്രഖ്യാപനം. സമരത്തിന് മുന്നിൽ തന്നെയുള്ള വ്യവസായ മന്ത്രിയുടെ സ്വന്തം തൊഴിലാളി സംഘടനാ നേതാക്കളെ ഞങ്ങൾ കണ്ടു. STU കാരണം ഇതാണ്. ജില്ലാതലത്തിലെ CITU INTUC കൂടി സംസാരിച്ചിട്ട് ഞങ്ങളെ അടിച്ചു ഏൽപ്പിക്കുക, നിങ്ങൾ ഈ തീരുമാനം അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഉള്ള തൊഴിലാളികൾക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇനി INTUC പറയുന്നത് കേൾക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ചർച്ച വെറും പ്രഹസനമാണ്. INTUCയുടെ പേര് ഒരു 1-2 വ്യക്തികൾ മാത്രം ഉപയോഗിക്കുന്നതിന്റെ പ്രതിഷേധം കൂടി ഇതിലുണ്ട്. ജില്ലാതലത്തിലുണ്ടാക്കുന്ന തർക്കപരിഹാരം തള്ളുന്ന കാര്യത്തിൽ കളമശ്ശേരിയിൽ ഭരണാനുകൂല സംഘടനകൾക്കൊപ്പം ഒറ്റക്കെട്ടായി CITU AITUCയും. DMRC കണക്കിൽ 40 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് പ്രതിദിനം നടക്കുന്നത്. നാളെണ്ണി പൂർത്തിയാക്കുന്ന പദ്ധതി പാളം തെറ്റിക്കാൻ ഭരണ അനുകൂല സംഘടനകൾ തന്നെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ ശ്രീധരൻ എന്ന കണിശക്കാരന്റെ കണക്കു തെറ്റുമോ? വേലി തന്നെ വിളവ് തിന്നുമ്പോൾ ആരാണ് ചോദിക്കാൻ? കളമശ്ശേരിയിലെ മെട്രോ കാസ്റ്റിംഗ് യാർഡിൽ നിന്നും അഞ്ജുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്. ഈ വിഷയം ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. ശ്രീ രാജീവ് ഈ ഘട്ടത്തിൽ നമ്മളോട് കൂടെ ചേരുന്നു. ശ്രീരാജീവ്, തൊഴിൽ തർക്കങ്ങൾ പദ്ധതിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുവെന്ന് ഇന്നലെയാണ് ശ്രീധരൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞത്. ഇന്ന് 40 ലക്ഷത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്ന പ്രദേശത്ത് 25 തൊഴിൽ ദിനങ്ങൾ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിൻ്റെ ഒരു ചെറിയ ചിത്രം മാത്രമാണ് ഞങ്ങൾ കാണിച്ചത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ശ്രീരാജീവ്? യഥാർത്ഥത്തിൽ മെട്രോ സമയബന്ധിതമായി പൂർത്തീകരിക്കുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ശ്രമിക്കേണ്ടതുണ്ട്. ഉയർന്നു വരുന്ന തർക്കങ്ങൾ അതാത് സമയം പരിഹരിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്ത് രൂപീകരിക്കേണ്ടതുണ്ട്. അവിടെ തുടക്കത്തിൽ നേരത്തെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, തൊഴിലാളികൾ പണിക്ക് കയറാൻ തയ്യാറായിരുന്നു, പക്ഷെ തർക്കങ്ങളെല്ലാം പരിഹരിച്ചതിന് ശേഷമേ പണി മുന്നോട്ട് കൊണ്ടുപോകാവൂ എന്നൊരു നിലപാട് ഒരു ഘട്ടത്തിൽ കരാറുകാരെടുത്ത പ്രശ്നം നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ HMT കാസ്റ്റിംഗ് യാർഡിലാണെങ്കിൽ നമ്മുടെ പ്രദേശവാസികളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ തർക്കം പണി മുടങ്ങുന്നതിലേക്ക് നീങ്ങാതെ അത് നിരന്തരം അതിനകത്ത് ദൈനംദിനം തന്നെ മോണിറ്റർ ചെയ്ത് ഇടപെടാനുള്ള സംവിധാനം ഗവൺമെന്റ് ഉണ്ടാക്കണം എന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നതാണ് ഇത്തരം തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുന്നതിലേക്ക് എത്തുന്നത്. ഞാൻ മറ്റൊരു ഉദാഹരണം കൂടി പറയാം. കഴിഞ്ഞ ദിവസം മെട്രോ നിർമ്മാണം നാട്ടുകാർ തടയുമ്പോൾ സ്ഥിതിയുണ്ടായി. അത് വലിയ ഗതാഗതക്കുരുക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്ന നടപടികൾ ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ മെട്രോയുടെ നിർമ്മാണം റോഡിന്റെ നടുക്ക് നടക്കുന്ന സന്ദർഭത്തിൽ ഇരുവശത്തും 2 വരി പാത ദേശീയ പാതയിൽ ഉറപ്പുവരുത്തുമെന്ന് കരാർ വ്യവസ്ഥയുള്ളതാണ്. അത് പാലിക്കപ്പെടാത്ത സന്ദർഭത്തിൽ ജനങ്ങൾ ഇറങ്ങുകയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തടയുകയും ചെയ്തു. അപ്പോഴും ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇടപെട്ടിരുന്നില്ല. അന്ന് MP എന്ന നിലയിൽ DMRC ഉപദേഷ്ടാവ് CE ശ്രീധരനെ കണ്ടപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ DMRC പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തുകയും ഒറ്റ ദിവസം കൊണ്ട് ഞാനും അതുപോലെ DMRC ഉദ്യോഗസ്ഥന്മാരും സ്ഥലം അവിടെ സന്ദർശിച്ച് ഏതെല്ലാം പ്രായോഗിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളത് അപ്പോൾ തന്നെ തീരുമാനമെടുക്കുകയും ഇപ്പൊ ഗതാഗതക്കുരുക്കില്ലാതെ ആ മേഖലയ്ക്കകത്ത് വലിയ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങൾ ഇടപെടേണ്ട ഒരു ഗവൺമെന്റ് സംവിധാനമാണ്. അന്ന് അവർ തന്നെ എന്നോട് പറയുകയുണ്ടായി, ഓരോ റീച്ചിനും 50 വരുന്ന ട്രാഫിക് വാർഡന്മാർക്ക് DMRC തന്നെ പണം നൽകുന്നുണ്ടെങ്കിലും അവരുടെ എംപ്ലോയ്മെന്റ് ട്രാഫിക്കിന്റെ ഒരു പദ്ധതി ഉണ്ടാക്കാൻ KMR കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഇപ്പോൾ ശ്രീധരൻ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ കാസ്റ്റിംഗ് മെട്രോ യാർഡിലേക്കുള്ള മണ്ണടി ും അതും ഗവൺമെന്റ് സംവിധാനത്തിന്റെ പാളിച്ചയാണ്. ഭൂമി ഏറ്റെടുക്കുന്ന ആളുകൾക്ക് പണം നൽകാത്തത് കൊണ്ട് അത് തടസ്സപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഗവൺമെന്റ് സംവിധാനം കാര്യക്ഷമമായിരുന്നു. 24x7 എന്ന നിലയിൽ ഒരു മോണിറ്ററിംഗ് സംവിധാനം, എവിടെയാണോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആ സന്ദർഭത്തിൽ ഇടപെടുകയും അത് പരിഹരിക്കാൻ കഴിയുമ്പോൾ പ്രാപ്തിയുള്ള പക്വതയുള്ള ഉദ്യോഗസ്ഥന്മാർ അടങ്ങുന്ന ഒരു 24x7 സംവിധാനം ഉണ്ടാക്കേണ്ടതുണ്ട്. തീർച്ചയായും താങ്കളെ തിരിച്ചുവരാം. ശ്രീ ആർ ചന്ദ്രശേഖരൻ നമ്മളോട് കൂടെ ചേരുന്നു. ശ്രീ ചന്ദ്രശേഖരൻ, സർക്കാർ നിയോജിത സമിതികൾ ഫലപ്രദമായി ഇടപെടുന്നില്ല എന്ന് ശ്രീധരൻ തന്നെ വ്യക്തമാക്കുന്നു. ഇവിടെ നമ്മൾ കണ്ടതനുസരിച്ച് താങ്കളുടെ സംഘടനയടക്കമുള്ളവർ ചെറിയ പ്രശ്നങ്ങളുടെ മുകളിൽ വലിയ രീതിയിലുള്ള തൊഴിൽ തർക്കങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. എവിടെയാണ് ഫലപ്രദമായ ഇടപെടൽ ഇല്ലാതാവുന്നത് ശ്രീ ആർ ചന്ദ്രശേഖരൻ? ഇത് കഴിഞ്ഞ നമ്മുടെ പണി ഒരു മുടങ്ങരുത് എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. കേരളത്തിലെ പൊതു
ഭാഗം ഇത് വളരെ കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സി ഐ ടിയും ഐ എസ് എൽ സിയും പൊതുവെ മെട്രോയുമായി ബന്ധപ്പെട്ട നിർമ്മാണ മേഖലകളിലുള്ള ബന്ധപ്പെട്ട സംഘടനകൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ തന്നെ നേരിട്ട് പങ്കെടുത്തുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഇതിനെ കാണുകയും ഒരു മണിക്കൂർ പോലും തൊഴിൽ പ്രശ്നമുണ്ടാകുന്നതിന്റെ പേരിൽ വർക്ക് മുടങ്ങാൻ പാടില്ല എന്ന നിലപാട്, നോ വർക്ക് സ്റ്റോപ്പേജ് എന്നൊരു നിലപാട് നമ്മൾ കൈക്കൊണ്ടതാണ്. പക്ഷേ അതോടൊപ്പം തന്നെ പ്രാദേശികമായി ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് അവിടെയുള്ള ലേബർ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ആ സമയങ്ങളിൽ തന്നെ കൃത്യസമയത്ത് തന്നെ ഇടപെട്ട് ഇത്തരം തർക്കങ്ങൾ ഒഴിവാക്കിയെടുക്കാനുള്ള നിലപാടുണ്ടാകണം എന്നൊരു മെക്കാനിസമാണ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ കളമശ്ശേരിയിലുണ്ടായ വിഷയം സാധാരണഗതിയിൽ അവിടെ ലോക്കലായിട്ട് വരുന്ന ഒരു വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ അടിയന്തരമായിട്ട് അതിൽ ഇടപെട്ട് അവിടെ എന്താണ് ബുദ്ധിമുട്ട് എന്ന് പരിശോധിക്കും. നന്ദി ശ്രീ ആർ ചന്ദ്രശേഖരൻ. ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് ശ്രീ എം എം ലോറൻസ് കൂടി നമ്മളോട് കൂടെ ചേർന്നു. ശ്രീ ലോറൻസ്, 25 പ്രവൃത്തി ദിവസങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പോളിൽ നഷ്ടപ്പെട്ടു, ഇനിയും ഇടപെടും അല്ലെങ്കിൽ എന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ശ്രീധരൻ പറഞ്ഞനുസരിച്ച് ഇതിന് നിയോഗിക്കപ്പെട്ട സർക്കാർ സമിതികൾ എത്രമാത്രം കാര്യക്ഷമമാണ് താങ്കളുടെ അഭിപ്രായത്തിൽ? ഗവൺമെന്റ് വേണ്ടത് ശ്രദ്ധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗവൺമെന്റ് തൊഴിലാളികൾ അദ്ദേഹം കുറ്റപ്പെടുത്തില്ല, തൊഴിലാളികളുടെ കുറ്റമല്ല. അവരെ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, തൊഴിലെടുക്കുന്ന തൊഴിൽ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണത്. അത് ഇവിടെ ഈ നിർമ്മാണത്തിൽ മാത്രമല്ല എവിടെ ഉണ്ടാവും. തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ തൊഴിലാളികൾ കുഴപ്പമുണ്ടാക്കാൻ പോകുന്നില്ല. അനപ്പുറം കുഴപ്പമുണ്ടാക്കുന്ന എല്ലാ തൊഴിലാളികൾ, പക്ഷേ തൊഴിലാളി എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ന്യായമായ ആവശ്യമുണ്ടെങ്കിൽ പോലും പറയാൻ പാടില്ല, അനുസരിച്ച് കൊള്ളണം എന്ന നിർബന്ധം പിടിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അതാണ് മുഖ്യമായ പ്രശ്നം. അപ്പൊ അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് ഇന്ന് എന്തെങ്കിലും സംവിധാനത്തിന്റെ കുറവുണ്ടെങ്കിൽ ആ കുറവ് പരിഹരിച്ചുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണം വേണ്ടത്. അല്ല, തൊഴിലാളികളുടെ കുറ്റം കൊണ്ടാണ് പണിമുടക്കം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് ശരിയല്ല. ന്യായമായ രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ തൊഴിലാളികൾ പണിമുടക്കും, അതവരുടെ അവകാശമാണ്. തൊഴിലാളികളുടെ കുറ്റം കൊണ്ടാണ് എന്നല്ല ഇവിടെ ആരും സൂചിപ്പിക്കുന്നതും. കൃത്യമായി അതിൽ മോണിറ്റർ ചെയ്യുകയും അതാത് സമയത്ത് പ്രശ്നമുണ്ടാകുമ്പോൾ ഇടപെടേണ്ട സർക്കാർ സംവിധാനങ്ങൾ എത്രമാത്രം കാര്യക്ഷമമാണ് എന്നുള്ളതുമാണ് ഈ മണിക്കൂറുകളിൽ നമ്മൾ ചർച്ച ചെയ്തതും. കഴിഞ്ഞ ദിവസം ശ്രീ ശ്രീധരൻ ഉന്നയിച്ച ആരോപണങ്ങൾ പെട്ട ഒന്ന് ആരോപണമല്ല, അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളിലൊന്ന് അതുതന്നെയായിരുന്നു. ശ്രീ രാജീവ് സൂചിപ്പിച്ചതുപോലെ സർക്കാർ മിഷനറികളും കൂട്ടായ പ്രവർത്തനങ്ങളും ഈ ഘട്ടത്തിൽ കൃത്യമായി ഇടപെട്ട തൊഴിൽ ദിനങ്ങളിൽ നഷ്ടപ്പെടുന്ന പരമാവധി ഒഴിവാക്കുക എന്നു തന്നെയാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. താങ്കളടക്കമുള്ളവർ പ്രതികരിച്ചു ഈ ഘട്ടത്തിൽ. വളരെ നന്ദി താങ്കളുടെ പ്രതികരണങ്ങൾക്ക്.